ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ചേലക്കരയിൽ ഹോം അപ്ലയൻസ് രംഗത്ത് പ്രശസ്തി ആർജിച്ച സൂപ്പർ വാല്യൂ വേനൽക്കാല ഓഫറുകൾ ആരംഭിച്ചിരിക്കുന്നു. അതികഠിനമായ വേനൽ ചൂടിനെ വെല്ലാൻ AC, കൂളർ, ഫ്രിഡ്ജ്, ഫാൻ എന്നിവ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ചേലക്കര ബോധംകോട്ടുകുളത്തിൽ ആചാരപരമായി പല ദോഷങ്ങളുമുണ്ടെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞു. ആവശ്യമായ പരിഹാര ക്രിയകൾ നടത്തുമെന്ന് ആൽത്തറ അന്തിമഹാക്കളൻകാവ് പുനരുദ്ധാരണ കമ്മിറ്റിയും കുളം സംരക്ഷണ കമ്മിറ്റിയും പറഞ്ഞു. ചേലക്കര സെന്ററിനോട് ചേർന്നുള്ള ഭൂതംകോട്ടുകുളത്തിൽ തുടർച്ചയായി ദുർമരണങ്ങളും മറ്റും നടക്കുന്നതിന്റെ ഭാഗമായാണ് ഭൂതംകോട്ടുകുളം പുനരുദ്ധാരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താംബൂല പ്രശ്നം വെച്ചിട്ടുള്ളത്. സുരേഷ് പണിക്കരുടെ കാർമ്മികത്വത്തിൽ രാവിലെയോടെ ക്ഷേത്രത്തിന് സമീപം ചടങ്ങുകൾ നടന്നു. ആൽത്തറ അന്തിമഹാകാളങ്കാവിലെ ദേവദേവി ചൈതന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അത് വീണ്ടെടുക്കുവാൻ ചില പരിഹാര ക്രിയകൾ നടത്തണമെന്നും ദേശപ്പണിക്കർ പറഞ്ഞു. ഈ ചേലക്കര ആൽത്തറ അന്തിമഹാകാളങ്കാവിലെ അതിനോട് ബന്ധപ്പെട്ട ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് ഇന്നൊരു താംബൂല പ്രശ്നം നടത്തേണ്ടായി. ആ താംബൂല പ്രശ്നത്തിൽ ചില വിപരീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. അതിനൊക്കെ വേണ്ട കൂട്ടത്തിൽ പ്രായശ്ചിത്തങ്ങളൊക്കെ ചെയ്ത് ശരിയാക്കി കഴിഞ്ഞാൽ ഈ ദേശവാസികൾക്കും ഈ ക്ഷേത്രത്തിനും ഗുണമുണ്ടാവാൻ വഴിയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രായശ്ചിത്തങ്ങളൊക്കെ ചാർത്തിൽ എഴുതി കൊടുക്കുന്നുണ്ട്. അതൊക്കെ വേണ്ട വിധം ചെയ്തെല്ലാം ശരിയാക്കിയാൽ ഈ ദോഷങ്ങളൊക്കെ തീർന്ന് ഈ ഗ്രാമവാസികൾക്കും മറ്റും ക്ഷേമമുണ്ടാവാൻ വഴിയുണ്ടെന്ന് കണ്ടിട്ടുണ്ട്. പ്രശ്നത്തിൽ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും പ്രദേശത്ത് ശുദ്ധി വരുത്തി ദേവീദേവ പ്രീതിക്കായി വഴിപാടുകൾ സമർപ്പിക്കുവാനും ക്ഷേത്ര കുളം സംരക്ഷണ സമിതിയും തീരുമാനമെടുത്തു. ഏതാനും ദിവസം മുമ്പാണ് കുളം ഒക്കെ മലീമനോസമായി കടന്നിരുന്നപ്പോൾ അതൊക്കെ നേരാക്കി കുറച്ച് പേര് ചേർന്ന് വാർഡ് കൗൺസിലറുടെയും പിന്നെ അതേമാതിരി ഇവിടുത്തെ പ്രത്യേക ചില ആൾക്കാരെല്ലാം കൂടി ചേർന്ന് ഞങ്ങൾ അതിന് ഒരുമ്പെട്ട് ഒരു പരിധിവരെയൊക്കെ ഞങ്ങൾക്ക് നേരാക്കാൻ സാധിച്ചു. അതിനിടയിലാണ് വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു അത്യാഹിതം സംഭവിച്ചു. അപ്പോൾ ഇതെന്താണ് വീണ്ടും വീണ്ടും ഇങ്ങനെ വരുന്നത് എന്ന് ആലോചിച്ചപ്പോഴാണ് ഇതിങ്ങനെ ഒന്ന് നോക്കിയാലോ എന്ന് നോക്കിയപ്പോഴാണ് ശരിയൊരു താംബൂല പ്രശ്നമാവട്ടെ പറഞ്ഞ് ഇന്നൊരു നല്ല ദിവസമായിട്ട് അത് ചെയ്തത്. അതിൽ ചില ന്യൂനതകളൊക്കെ കണ്ടിട്ടുണ്ട്. അതനുസരിച്ച് എന്തൊക്കെയൊക്കെ ചെയ്യണമെന്നുണ്ടെച്ചാൽ ആദ്യമായിട്ട് അത് ചെയ്യാനുള്ള ഒരു പുറപ്പാടിലാണ്. അതിനുവേണ്ടി ഇവിടെ ഒരു ചാമുണ്ടി ഭഗവതിയുടെ സാന്നിധ്യം പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ഇവിടെ അതിനൊരു ഉത്സവം ഉണ്ടായിരുന്നു. അതെന്ത് കാലം കണ്ടാണോ അറിയില്ല, അത് നിന്നിരിക്കുകയാണ്. അപ്പം അതിലുള്ളൊരു ഒരു ദേഷ്യം എന്നുള്ള രീതിയിൽ ഒരു ദേവത അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അവർക്കും കൂടിയും എന്തെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ ഈ ദുർമരണങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നപ്പോൾ അതിനും പരിഹാരം ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഭഗവതി സേവ മുതലുള്ള കാര്യങ്ങൾ, പിന്നെ ചെറിയ തരത്തിലുള്ള വേർപാട് ഹോമങ്ങൾ, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാർട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ ഗ്രാമജ്യോത്സ്യൻ സുരേഷ് പണിക്കർജി തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങളായി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിസരം വളരെ വൃത്തിയായും ശുചിത്വത്തോടും കൂടി ഇരിക്കണം എന്നുള്ളൊരു നിർബന്ധം അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇതിന് താമസിയാതെ തന്നെ ആദ്യത്തെ ഗഡുവ് എന്നുള്ള രീതിയിൽ ആദ്യത്തെ ചുവട്, അതിന് വേണ്ട പൂജാ കാര്യങ്ങൾക്ക് വേണ്ടി അതിനുള്ള ഇന്നിപ്പോൾ അടുത്ത് താമസിയാതെ തന്നെ ഇവിടുത്തെ അയ്യപ്പം വിളക്ക് കമ്മിറ്റിയും ദേശവേല കമ്മിറ്റിയുമായി ആലോചിച്ച് ഒരു കമ്മിറ്റി ഫോം ചെയ്ത് ഏറ്റവും അടുത്ത ദിവസം അതിൻ്റെ ആദ്യത്തെ പരിഹാര ക്രിയകൾ നടക്കും. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് വേണം. നിങ്ങൾക്കും ഇതിനെപ്പറ്റി പഴയ കാരണവന്മാരായോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ അറിയിച്ചാൽ അതിനും വേണ്ട എല്ലാവിധ പ്രതിവിധികളും ചെയ്യാം. അങ്ങനെ ഈ ഭൂതംകോട്ടുകുളം ഇതിൻ്റെ പരിസരമൊക്കെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവും കൂടിയിട്ടാണ് എല്ലാവരും ഇതിനു വേണ്ടി പ്രയത്നിക്കണം. ഞങ്ങൾക്ക് വേണ്ട സഹകരണങ്ങൾ നിങ്ങളിൽ നിന്ന് എപ്പോഴും ഉണ്ടാകണം എന്ന് പ്രത്യേകമായി അന്തിമഹാക്കാളനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അനുഗ്രഹാശീസുകൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ, സുനിൽകുമാർ, അശോകൻ വെള്ളാത്ത്, CN ബാലസുബ്രഹ്മണ്യൻ, CN രാജൻ, രവീന്ദ്രൻ നാരായണസ്വാമി, പി പ്രഭ, എം അരുൺകുമാർ, KR ചന്ദ്രൻ, രവീന്ദ്രൻ മനോഹരൻ, PS രാജേന്ദ്രൻ, ബാബു, R സന്തോഷ് എന്നിവർ താംബൂല പ്രശ്ന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. റൈറ്റ് വിഷൻ ന്യൂസ്, ചേലക്കര.